കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേ ഇരിക്കൂ, കേട്ടുകേട്ട് പഠിക്കൂ. ശ്രീ ടി എൻ പണിക്കരുടെ ചരമദിനമായ June 19 നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. കൂട്ടുകാർക്ക് വായനാ ദിന ക്വിസിന്റെ 2 സ്വാഗതം. ഭക്തിയുടെ കവി ആര്? പൂന്താനം. കൃഷ്ണഗാഥ എഴുതിയത് ആരാണ്? ചെറുശ്ശേരി. മാതൃഭാഷാ ദിനം എന്ന്? February 21. നമ്മുടെ രാഷ്ട്രഭാഷ ഏതാണ്? ഹിന്ദി. ശക്തിയുടെ കവി ആരാണ്? ഇടശ്ശേരി. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ള ഭാഷകൾ ഏതെല്ലാം? തമിഴ് 2004, സംസ്കൃതം 2005, തെലുങ്ക് 2008, കന്നഡ 2008, മലയാളം 2013, ഒഡിയ 2014. കവിത ചാട്ടവാറാക്കിയ കവി ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് ആര്? ONV കുറുപ്പ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. ജനകീയ കവി എന്നറിയപ്പെടുന്ന കവി ആര്? കുഞ്ചൻ നമ്പ്യാർ. രമണൻ ആരുടെ കവിതയാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. രാമായണം കിളിപ്പാട്ട് എഴുതിയതാര്? എഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ യഥാർത്ഥ പേര് എന്താണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഖസാക്കിന്റെ ഇതിഹാസം, ഇതിഹാസത്തിന്റെ ഇതിഹാസം, ഗുരുസ്വാഗരം ഇവ എഴുതിയതാര്? OV വിജയൻ. കുറ്റിപ്പെൻസിൽ ആരുടെ കൃതി? കുഞ്ഞുണ്ണി മാഷ്. ബോബനും മോളിയും ആരുടെ ചിത്രകഥയാണ്? ടോംസ്. ഖുറാൻ എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? പാരായണം ചെയ്യപ്പെടേണ്ടത്. മലയാളത്തിലെ ആദ്യ പത്രം ഏത്? രാജ്യസമാചാരം. അറബിപ്പൊന്ന് എന്ന നോവൽ എഴുതിയത് ആരെല്ലാം ചേർന്നാണ്? NP മുഹമ്മദും MD വാസുദേവൻ നായരും. മലയാള സാഹിത്യത്തിന്റെ അമ്മ ആര്? ബാലാമണി അമ്മ. ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ എന്നിവ എഴുതിയത് ആര്? SK പൊറ്റക്കാട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന തെരുവ് മിഠായിത്തെരുവ്. മിഠായിത്തെരുവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്. രഘുവംശം, കുമാരസംഭവം എന്നിവ എഴുതിയ മഹാകവി ആര്? കാളിദാസൻ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നതാര്? കുമാരൻ നാശാൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്ത്? ഓർമ്മയുടെ അറകൾ. മലയാള സർവകലാശാല നിലവിൽ വന്നത് എന്ന്? 2012 November 1. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇത് എഴുതിയതാര്? ഇഞ്ചിക്കാട് ബാലചന്ദ്രൻ. ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? കാസർഗോഡ്. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, ഈ കവിത എഴുതിയതാര്? ചെമ്മനം ചാക്കോ. അവസാനമായി ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച ഭാഷ ഏത്? ഒഡിയ 2014. ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? തകഴി ശിവശങ്കരപിള്ള. ഗാന്ധിജിയെക്കുറിച്ച് എന്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച വർഷം? 2013 May 24. ആദ്യമായി ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച ഭാഷ ഏത്? തമിഴ് 2004. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥ? ഡോക്ടർ അബ്ദുൽ കലാം ആസാദ്.